ദൈവം എന്ന് പറഞ്ഞ ആരാ? ബ്രഹ്മ എന്ന് പറഞ്ഞാൽ നേധി, നേധി എന്നാ പറയുന്നത് നമ്മുടെ ശാസ്ത്രം അനുസരിച്ച്. ഏതാന്ന് വെച്ചാൽ ഒരു നിഷേധാത്മകമാണ്, ഇതല്ല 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 ഇതുമല്ല. ദൈവം അൺഡിഫൈനബിളാണ്, ദൈവത്തെ എന്ത് ചെയ്യാൻ പറ്റുകയില്ല, നിർവചിക്കാൻ പറ്റുകയില്ല. അപ്പൊ ഇതാണോ ദൈവം? അല്ല. എന്നാ അതല്ലെങ്കിൽ ഇതാണോ ദൈവം? അല്ല. നേധി, നേധി, നോട്ട് ദിസ്, നോട്ട് ദിസ്, നോട്ട് ദിസ്, ഇതാണ് ധർമ്മം, ഇത് ശാസ്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നമ്മുടെ ചിന്തകൾക്ക് ഉപരിയാണെന്നാ പറയുന്നത്. പക്ഷേ വേദപുസ്തകത്തിൻ്റെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ ഗ്രഹണശക്തിക്കും അതീതനാണെങ്കിലും ദൈവം എന്ത് ചെയ്തിരിക്കുന്നു? തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് എങ്ങനെ അറിയാം ദൈവത്തെ? ദൈവിക വെളിപ്പാടിലൂടെ അറിയാം. ഇപ്പോൾ ഈ മുറിയിൽ, ഈ സീലിംഗിൽ ലൈറ്റ് ഒന്നും ഇല്ലെന്നിരിക്കട്ടെ. ഈ സീലിംഗ്, ഇതിൻ്റെ അടുത്ത നിലയിൽ നല്ല പ്രകാശമുണ്ട്, അതിന് മേളിലത്തെ നിലയിൽ ഫ്ലഡ് ലൈറ്റാണ്. ഞാൻ മനുഷ്യനായ ഞാൻ ഇവിടെ, ദൈവം അങ്ങ് സ്വർഗത്തിൽ, സകല സൃഷ്ടികൾക്കും മീതെ. ഞാൻ ദൈവത്തെ അറിയുന്നത്, ആ പ്രകാശം അവിടെ ഉള്ളത് ഞാൻ അറിയുന്നത് ദൈവമിട്ട ഒരു കിഴുത്തിയിലൂടെ, ചെറിയ ദ്വാരത്തിലൂടെയാണ് ഞാൻ ദൈവത്തെ കാണുന്നത്. ഈ ദ്വാരം ഞാൻ ഉണ്ടാക്കിയതല്ല, മനസ്സിലായോ? യെസ്, ഞാൻ ഉണ്ടാക്കിയ ദ്വാരത്തിലൂടെ ദൈവത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ് മാനുഷിക, മനുഷ്യനിർമ്മിതമായ മതങ്ങളുടെ പ്രത്യേകത. അവരുണ്ടാക്കിയ, പക്ഷെ ആ തോള എവിടെ എത്തണമെന്നില്ല. യെസ്, പക്ഷെ ദൈവം തൻ അവിടെ നിന്ന്, ഗോഡ് റിവീൽഡ് ഹിംസെൽഫ്, ദൈവം തന്നെ തന്നെ എന്ത് ചെയ്തു? വെളിപ്പെടുത്തി.